കഴിഞ്ഞ ക്ലാസ് നമ്മൾ എന്താ പറഞ്ഞേ? റോമൻ ന്യൂമറൽസ് അല്ലേ? അല്ലേ, റോമൻ ന്യൂമറൽസ് അല്ലേ നമ്മൾ പറഞ്ഞേ? ഏതൊക്കെ ലെറ്റേഴ്സ് ആണ് നമ്മൾ റോമൻ ന്യൂമറൽസിൽ യൂസ് ചെയ്യുന്നേ? ആരാ മിസ് പറഞ്ഞുതരാ? സൂര്യദേവ് പറഞ്ഞുതരോ? റോമൻ ന്യൂമറൽസ് ഐ ഐ ഉച്ചത്തി പറഞ്ഞ മോനെ, കേൾക്കുന്നില്ല ഇവിടെ. ഐ ഐ എൽ പിന്നെ എം എം ഡി ഡി ഒന്നുകൂടി പറഞ്ഞേ ക്രമത്തില്. ഫ്രം ഫാസ്റ്റ് ഐ ആ വി എക്സ് സി എൽ സി ഡി എം. ഓക്കെ, അടുത്ത ആരാ പറയുന്നേ? ശ്രീദേവ്, വെരി ഗുഡ്, ഹി ഈസ് റെഡി ടു ആൻസർ മീ. ഐ വി ഐ വി ഐ വി എക്സ് എൽ സി ഡി എം. എക്സ് എൽ സി ഡി എം. ഓക്കെ, അപ്പൊ ഐ എന്ന് പറയുന്ന ലെറ്റർ ഏതിനാ ഇൻഡിക്കേറ്റ് ചെയ്യുന്നേ? ഒന്ന് വൺ ഒന്ന്. ഓക്കെ, വി ഫൈവ് ഫൈവ്. ഇനി എക്സ് ടെൻ ടെൻ. എൽ ഫിഫ്റ്റി ഫിഫ്റ്റി. ഓക്കെ, ബാക്കി എനിക്ക് ബാക്കി വേറെ ആരോടും ചോദിക്കാം കേട്ടോ. സിനാൻ സി എന്ന് പറയുന്ന ലെറ്റർ ഏത് നമ്പർ ആവണേ? ഹൺഡ്രഡ് ഹൺഡ്രഡ്. ടെക്സ്റ്റ് നോക്കിട്ടാണോ പറയുന്നേ? ആണോ? ഓക്കെ, ഡി എന്ന് പറയുന്ന ലെറ്റർ ഫൈവ് ഹൺഡ്രഡ് ഡി ഫൈവ് ഹൺഡ്രഡ്. പിന്നെ എം തൗസൻഡ്. ഓക്കെ, ആർക്കാ ഇത് കറക്റ്റ് ആയിട്ട് ഫുള്ളായിട്ട് പറയാൻ പറ്റുന്നേ? ദേവാഞ്ജന, വെരി ഗുഡ്. ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ്. വെരി ഗുഡ് വെരി ഗുഡ്. എല്ലാരും കേട്ടോ, ഇതുപോലെ ആർക്കൊക്കെ പറയാൻ പറ്റുമോ ഒന്ന് കൈവന്നിച്ചേ. ഷംബിൻ, ആഷിൻ, സെബ, വേറെ ആരാ? ബാക്കി ആർക്കും പറയാൻ തരില്ലേ? ഷെഫി, ആൻഡ്രോസിന് പറയാൻ പറ്റില്ലേ? നോ. ശ്രീദേവ്, ആദിദേവിന് പറ്റില്ലേ? ഓക്കെ, അപ്പൊ ഇതുപോലെ എല്ലാരും പഠിച്ചു വെക്കണേ. ഓരോ ലെറ്റേഴ്സും ഏതൊക്കെ നമ്പറിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കാം. എന്നാൽ മാത്രമേ നമുക്ക് റോമൻ നമ്പേഴ്സ് പെട്ടെന്ന് എഴുതാൻ പറ്റൂ. നെക്സ്റ്റ് വി ഹാവ് ടു സ്റ്റഡി റൂൾസ് ഫോർ റൈറ്റിംഗ് റോമൻ ന്യൂമറൽസ്. ഹാവ് യു സീൻ ദാറ്റ്? പേജ് നമ്പർ 75. റൂൾസ് ഫോർ റൈറ്റിംഗ് റോമൻ ന്യൂമറൽസ്.
നമുക്ക് കുറച്ച് റൂൾസ് ഉണ്ട് റോമൻ ന്യൂമറൽസ് എഴുതാൻ വേണ്ടി. തോന്നിയ പോലെ റോമൻ ന്യൂമറൽസ് നമുക്ക് എഴുതാനൊന്നും പറ്റില്ല. There are some rules. എന്തൊക്കെയാ റൂൾസ്? ഫസ്റ്റ് വൺ, ദ സിംബൽസ് ഐ ആൻഡ് എക്സ് ക്യാൻ ബി റിപ്പീറ്റഡ് അപ് ടു 3 ടൈംസ് ഇൻ എ നമ്പർ. ഫസ്റ്റ് വൺ എന്താ? ദ സിംബൽസ് ഐ ആൻഡ് എക്സ് ക്യാൻ ബി റിപ്പീറ്റഡ് അപ് ടു 3 ടൈംസ് ഇൻ എ നമ്പർ. വിച്ച് നമ്പർ that represent I? It is 1. 1 ne represent cheyna I nu parayna letter o pinne 10 ne represent cheyna X nu parayna letter o 3 thavana namaku repeat cheyam oru number la manasilayo 3 thavana repeat cheyam adinte andale nokke I equal to 1 then I that is 1 plus 1 is equal to 2. Next, I. That is 1 plus 1 plus 1. That is equal to 3. Up to 3 vare namakku I repeat cheyidonde ezhudam. 4 nammal 1 1 1 I naanu ezhudune. Alla, appo namakku Roman numerals il oru symbol maximum namakku 3 times repeat cheyam. That is the first rule. Okay, the symbols I and X can be repeated up to 3 times in a number. Here, repetition means its value is added. Repetition nu parnale nammal adinte value add cheyaleyidu. Rendu thavana repeat cheythu I vannale 1 plus 1 it is 2. 3 times repeat cheyidale 1 plus 1 plus 1 it is 3. Then take x, the value of x is 10. When we repeat 2 times it becomes xx, that is 10 plus 10 20. Rendu thavana repeat cheyidale 10 plus 10 20. When we repeat 3 times 10 plus 10 plus 10 it is 30. So what is the first rule? The symbols I and X can be repeated up to 3 times in a number. Here repetition means the value is added. Repetition nu parnale adinte value add cheyyunnadine nammal repetition nu ivide parayunnathu. ഓക്കെ, അപ്പൊ മാക്സിമം നമുക്ക് എത്ര ടൈംസ് റിപ്പീറ്റ് ചെയ്യാം റോമൻ ന്യൂമറൽസിൽ? അപ് ടു 3 ടൈംസ്. ഓക്കെ, ദെൻ വാട്ട് ഈസ് സെക്കൻഡ് റൂൾ? വെൻ എ സിംബിൾ ഓഫ് സ്മോളർ വാല്യൂ ഈസ് റിട്ടേൺ ടു ദി റൈറ്റ് ഓഫ് എ സിംബിൾ ഓഫ് ഗ്രേറ്റർ വാല്യൂ, ദ സ്മോളർ വാല്യൂ ഈസ് ആഡഡ് ടു ദി ലാർജർ വാല്യൂ. എന്തെങ്കിലും മനസ്സിലായോ? എന്തെങ്കിലും മനസ്സിലായോ? ആരും എന്താ ഒരു റെസ്പോൺസ് ഇല്ലാതിരിക്കുന്നേ? സെക്കൻഡ് റൂൾ മിസ് വായിച്ചതെന്തെങ്കിലും മനസ്സിലായോ? യെസ് ഓർ നോ? ആദ്യത്തെ മാത്രം ഉണ്ട് മിസ്സിനെ റിപ്ലൈ തരുന്ന. നോ, മനസ്സിലായവരൊന്ന് പറഞ്ഞേ, മനസ്സിലായവര് യെസ് പറഞ്ഞേ. നോ, ആർക്കും മനസ്സിലായിട്ടില്ല. അഗൈൻ ഐ എം ഗോയിങ് ടു റീഡ്. വെൻ എ സിംബൽ ഓഫ് smaller value is returned to the right of a symbol of greater value, the smaller value is added to the larger value. എന്താന്ന് അറിയോ? നമ്മൾ ഫസ്റ്റ് റൂളിൽ റിപ്പീറ്റേഷൻ എന്ന് പറഞ്ഞില്ലേ, 3 ടൈംസ് റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, അതിന് എന്താ ഇവിടെ മീൻ ചെയ്യുന്നത്? ഇറ്റ് ഈസ് ആഡഡ്, ആഡഡ് വാല്യൂ, വാല്യൂ ഈസ് ആഡഡ്. ഇനി സെക്കൻഡ് റൂളിൽ എന്താ പറയുന്നേ? ഒരു സിംബലിന്റെ വാല്യൂനേക്കാളും ചെറിയ വാല്യൂ ഉള്ള സിംബൽ ആ സിംബലിന്റെ റൈറ്റ് സൈഡിൽ എഴുതിയാല് അതിന്റെ രണ്ടിന്റെയും വാല്യൂ തമ്മിൽ ആഡ് ചെയ്യും. മനസ്സിലായോ? മനസ്സിലായോ? ഇപ്പൊ ഗ്രേറ്റർ വാല്യൂ ഉള്ള ഒരു സിംബലിന്റെ റൈറ്റ് സൈഡില്
അതിന്റെ സ്മോളർ വാല്യൂ ഉള്ള സിമ്പൽ നമ്മൾ എഴുതുകയാണെങ്കിൽ ദാറ്റ് മീൻസ് ദ വാല്യൂ ഓഫ് ദാറ്റ് ടു സിമ്പിൾസ് ആർ ആഡഡ്. ഫോർ എക്സാമ്പിൾ, ലുക്ക് അറ്റ് ദി എക്സാമ്പിൾ. ഫസ്റ്റ് വൺ, വി ഐ. V means 5, I is 1, then 1i is written at the right side of V. I nu parnathu V inde right side alle ezhuthirikkune. I inde V inde value 5, I inde value 1. 5 inde value nekkalum cherudaanu I inde value, so it is when it is written in the right side of the symbol the value is added. Look at that, 5 plus 1, it is 6. appo nammal oru symbol ne value ne kalum koranya value ulla symbol adine thottu right side la ezhudanengile we are adding the values of that two symbols. aa rendu symbol ne value nammal add cheyya. second example nokke, b I I. the value of v is 5, the value of I is 1, again the value of I is 1, then it is added 5 plus 1 plus 1, the value of total symbol is 7. Understand? Can you follow me? Yes, okay. Then take the next one, x, v. The value of x is 10. Then the value of V is 5. Then it is, the total value of that symbol is 10 plus 5, 15. അപ്പൊ നമ്മൾ വലിയ വലിയ നമ്പേഴ്സ് ഉണ്ടാക്കുമ്പോ ഗ്രേറ്റർ വാല്യൂ ഉള്ള സിമ്പിളിനോട് സ്മോളർ വാല്യൂ ഉള്ള സിമ്പിൾ ആഡ് ചെയ്തിട്ട് എഴുതുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും മനസ്സിലാക്കാൻ, ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ മനസ്സിലാവില്ല. Then take the next one, x x v I. Here 2x, x x means 10 plus 10, 20. Then v I, v is 5 and I is 1, then 20 plus 5 plus 1, it is 26. മനസ്സിലായോ? Then അതിനകത്തുള്ള തൊട്ടടുത്തുള്ള examples നോക്കിയേ. x I, the value of x is 10, the value of I is 1, then it is 10 plus 1, 11. X I I means 10 plus 1 plus 1, 12. Then X X I I I, 10 plus 10 plus 1 plus 1 plus 1, 23. Then X X X I I, here 3 tens and 2 ones, 10 plus 10 plus 10 plus 1 plus 1, it is 32. Did you get the idea? Yes, okay. Then we have to move on to the next rule, third rule for writing Roman numerals. When a symbol of smaller value is written on the left side of a symbol of greater value, the smaller value is subtracted from the larger value. മനസ്സിലായോ? നമ്മൾ നേരത്തെ സെക്കൻഡ് റൂൾ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ്, ജസ്റ്റ് ഓപ്പോസിറ്റ് ടു ദി സെക്കൻഡ് റൂൾ. വാട്ട് ഈസ് ദി സെക്കൻഡ് റൂൾ? വെൻ എ സിമ്പിൾ ഓഫ് സ്മോളർ വാല്യൂ ഇസ് റിട്ടേൺ ടു ദി റൈറ്റ് ഓഫ് എ സിമ്പിൾ ഓഫ് ഗ്രേറ്റർ വാല്യൂ, ദ വാല്യൂ ഈസ് ആഡഡ്. Here the third rule is, when a symbol of smaller value is written on the left of a symbol of greater value, the smaller value is subtracted from the larger value. Second rule namo parnathu, smaller value le symbol right side le ezhiyal adinte value nammal add cheyyum. Ee third rule lk varumbo nammal smaller value le symbol adinte left side la nu ezhudengil the value is subtracted. For example, I V. ഇവിടെ
ഐ എന്ന് പറയുന്നതിന്റെ വാല്യൂ വൺ ആണ്, വി എന്ന് പറയുന്നതിന്റെ വാല്യൂ ഫൈവ് ആണ് അല്ലെ. അപ്പൊ ഈ വിന്റെ ലെഫ്റ്റ് സൈഡിലല്ലേ ഐ എഴുതിയിരിക്കുന്നത് ആണല്ലോ. So here we subtract value of these two symbols. 5 minus 1, 4. Then listen, the symbol I can be written to the left of V or X. The symbol V is never written on the left of X. നമ്മള് എപ്പോഴും സബ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ ഐ മാത്രമാണ് വിന്റെയും എക്സിന്റെയും ലെഫ്റ്റ് സൈഡിൽ എഴുതുന്നത്. ഒരിക്കലും നമ്മൾ വി എന്ന് പറയുന്ന ലെറ്റർ ലെഫ്റ്റ് സൈഡിൽ എഴുതില്ല. എന്തുകൊണ്ടാ? വി ഒരിക്കലും നമ്മള് എക്സിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്യുന്നില്ല. The symbol V is never written on the left of X. That is, the symbol V is never subtracted. നമ്മൾ സബ്ട്രാക്ട് ചെയ്യുന്നത് എപ്പോഴും ഐ ആയിരിക്കും. V എന്ന് പറയുന്ന സിമ്പിൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ എഴുതില്ല. ദാറ്റ് ഈസ് ഓൾവേസ് റിട്ടേൺ ഇൻ ദി റൈറ്റ് സൈഡ്. ഓക്കെ, ഇപ്പൊ 25 എന്ന് എഴുതുന്നെങ്കിൽ എക്സ് എക്സ് ഫൈവ് എന്ന് എഴുതും. അല്ലാതെ 30 minus 5 എന്നുള്ള രീതിയില് V X X X എന്ന് എഴുതില്ല. മനസ്സിലായോ? V ഒരിക്കലും നമ്മൾ ലെഫ്റ്റ് സൈഡിൽ എഴുതില്ല. ഇറ്റ് ഈസ് ഓൾവേസ് റിട്ടേൺ ഇൻ ദി റൈറ്റ് സൈഡ്. Okay, take the example IV. IV means 5 minus 1, it is 4. Then XXIV. And the XXIV. XX means 10 plus 10. That is the second rule of writing Roman numerals. XX means 10 plus 10. Then here, IV. IV means 5 minus 1, 4. Then the total value is 10 plus 10 plus 4, 24. Okay, then take the next example, IX. IX. IX means 10 minus 1. X, the value of X is 10. The value of I is 1. So here 10 minus 1, 9. Take the next one, XIX. XIX. Here 10 plus 10 minus 1. 10 plus 10 minus 1. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമുക്ക് രണ്ട് രീതിയിൽ പറയാം അല്ലെ. എക്സ് ഐ എക്സ് എന്ന് പറഞ്ഞ 10 1 10 നമുക്ക് 21 എന്ന് പറഞ്ഞൂടെ, പറയാമോ? ക്യാൻ യു സേ ഇറ്റ് ഈസ് 21 എക്സ് ഐ എക്സ്? നോ. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ എപ്പോഴും റൈറ്റ് സൈഡില് വരുമ്പോ ഗ്രേറ്റർ വാല്യൂ ഉള്ള സിമ്പിൾ ഒരിക്കലും എഴുതില്ല കേട്ടോ. ഇവിടെ 10 plus 10 minus 1 ആണ് മീൻ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാ? നമ്മൾ 10 1 10 എന്ന് പറയുന്ന സമയത്ത് നമുക്ക് 10 plus 1 plus 10 എന്നും കൂടി കൺസിഡർ ചെയ്യാം അല്ലേ. മനസ്സിലാവുന്നുണ്ടോ? ബട്ട് വി നെവർ റൈറ്റ് ലൈക് ദാറ്റ്. വി ഓൾവേസ് റൈറ്റ് ദ സിമ്പിൾ ഓഫ് സ്മോളർ വാല്യൂ ഓൺ ദി റൈറ്റ് സൈഡ് ഓഫ് എ സിമ്പിൾ. ഒരു സിമ്പിളിന്റെ റൈറ്റ് സൈഡിൽ എപ്പോഴും ആ സിമ്പിളിനേക്കാളും സ്മോളർ വാല്യൂ ഉള്ള സിമ്പിൾ മാത്രമേ നമ്മൾ എഴുതുള്ളൂ. സോ ഹിയർ എക്സ് മീൻസ് 10. ദൻ ദ നെക്സ്റ്റ് ടു വൺസ് ഐ ആൻഡ് എക്സ്, ഇറ്റ് ഈസ് 10 minus 1. ഫസ്റ്റ് നമ്മൾ 10 കൺസിഡർ ചെയ്തു, അതിനുശേഷം ഐയും എക്സും. അത് നമ്മൾ ഈ തേർഡ് റൂൾ പറഞ്ഞതുപോലെ എക്സ് മൈനസ് സോറി 10 minus 1 9. ദൻ the total value of that symbol is 10 plus 10 minus 1, that is 19. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് പറയുന്നത്? ഇത്ര വരെ പറഞ്ഞാല് ഡൗട്ട് ഒന്നും ഇല്ലാത്തവരൊന്ന് കൈബന്ധിച്ചേ. മനസ്സിലായവരൊന്ന് കൈബന്ധിച്ചേ.
ഒന്ന് കൈവന്നിച്ചേ, ഇത്ര വരെ പറഞ്ഞത് മനസ്സിലായവര്? ആൻഡ്രോസിന് മനസ്സിലായില്ലേ? ഡൗട്ട് ഉണ്ടോ? കൃപ മനസ്സിലായില്ലേ മോളെ? ചെറിയ ഡൗട്ട് ഉണ്ടല്ലേ. സൂര്യദേവന് ഡൗട്ട് ഉണ്ടോ? മനസ്സിലായില്ല. ഓക്കെ, നമുക്ക് പ്രോബ്ലം ചെയ്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്താല് ഒന്നും കൂടി ക്ലിയർ ആവും. പ്രോബ്ലം ചെയ്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. ഓൾ ഓഫ് യു ടേക്ക് യുവർ ബുക്ക്, ടേക്ക് യുവർ നോട്ട് ബുക്ക്. All of you take your notebook. ഇതിന്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് രാത്രി ആവുമ്പോഴത്തേക്ക് വാട്സാപ്പിൽ ഇട്ട് തരാം കേട്ടോ. All of you listen. ഈ rules for writing Roman numerals ഉള്ളതിന്റെ നോട്ട് മൂന്ന് rules ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് രാത്രി ആവുമ്പോഴത്തേക്ക് ഇന്ന് രാത്രി ആവുമ്പോഴത്തേക്ക് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇട്ട് തരാം. അത് നോക്കി നോട്ടിൽ എഴുതി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഹെഡിങ് എഴുതാം, rules for writing Roman numerals. Rules for writing Roman numerals. Rules for writing Roman numerals. Question is here, page number 76. Example 1, express as Hindu Arabic numerals. Express as Hindu Arabic numerals. Example 1. First question. First one and the XIV. XIV. First one, XIV. ആദ്യം നമുക്ക് X ന്റെ വാല്യൂ എത്രയാ? X ന്റെ വാല്യൂ 10 അല്ലെ. അത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലുള്ള നമ്പർ ഉള്ളത് അല്ലെ, റൈറ്റ് സൈഡിലുള്ള ഡിജിറ്റ് അല്ലേ. സോ വി ആഡ് ദ വാല്യൂ 10 plus IV. ഐ വി എന്ന് പറയുമ്പോ 5 ൽ നിന്ന് 1 മൈനസ് ചെയ്യുന്നത് അല്ലെ, ആണോ? എന്താ റോമൻ ന്യൂമറൽസ് എഴുതുന്നതിന്റെ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഒരിക്കലും ഒരു സിമ്പിളിന്റെ റൈറ്റ് സൈഡിൽ അതിനേക്കാളും കൂടിയ വാല്യൂ ഉള്ള സിമ്പിൾ എഴുതില്ല. അഥവാ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ സബ്ട്രാക്ട് ചെയ്തതായിരിക്കും. ഇപ്പൊ നമ്മള് എക്സിന്റെ തൊട്ട് റൈറ്റ് സൈഡിൽ എൽ എഴുതിയിട്ടുണ്ടെങ്കിൽ എൽ എന്ന് എക്സ് മൈനസ് ചെയ്യുന്നതാ മെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ 10 plus IV എന്ന് പറയുന്നത് 5 - 1. എന്തുകൊണ്ടാണ് 5 - 1? ദ വാല്യൂ ഓഫ് വി ഈസ് 5 ആൻഡ് ദ വാല്യൂ ഓഫ് ഐ ഈസ് 1. സോ നമ്മളിവിടെ എന്ത് ചെയ്യും, 5 ൽ നിന്ന് 1 മൈനസ് ചെയ്യും. അപ്പൊ എത്രയായിരിക്കും വാല്യൂ കിട്ടുന്നത്? 10 plus 4 is equal to 14. ഇത് മനസ്സിലായോ എല്ലാവർക്കും? ഇപ്പൊ എഴുതിയത് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായൊരു തമ്പ് കാണിച്ചേ. മനസ്സിലായോ? ഓക്കെ, ആർക്കും ഡൗട്ട് ഇല്ലല്ലോ ഇത് എഴുതിയാല്.
കൃപക്ക് മനസ്സിലായില്ലേ? ഓക്കെ, മനസ്സിലായി. ദെൻ ലുക്ക് അറ്റ് ദി നെക്സ്റ്റ് വൺ. ദി സെക്കൻഡ് ക്വസ്റ്റ്യൻ ഈസ് എന്താ? എക്സ് വി ഐ. എക്സ് വി ഐ മീൻസ് ദി വാല്യൂ ഓഫ് എക്സ് ഈസ് 10. Value of x is 10. Then, നമുക്ക് റൈറ്റ് സൈഡിലുള്ള സിമ്പൽ ഉള്ള അല്ലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ആഡ് ചെയ്യണം. ഒരു സിമ്പലിന് റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ വാല്യൂ ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്യുമ്പോ നെക്സ്റ്റ് വരുന്നത് വി എന്ന് പറയുന്ന സിമ്പൽ. വി എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നത്? 5. പിന്നെ അഗെയിൻ വിന്റെ റൈറ്റ് സൈഡിലാണ് ഐ എന്ന് പറയുന്ന സിമ്പൽ പറയുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ എല്ലാ വാല്യൂസും ആഡ് ചെയ്യുക ചെയ്യുന്നത്. 5 plus 1, 10 plus 5 plus 1, it is equal to 16. മനസ്സിലായോ? സെക്കൻഡ് വൺ ക്ലിയർ ആയില്ലേ? വാട്ട് ഈസ് ദി തേർഡ് വൺ? എക്സ് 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 ഐ എക്സ്. X, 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 I, X. എന്താണ് നമ്മുടെ ഫസ്റ്റ് റൂൾ? എന്തായിരുന്നു ഫസ്റ്റ് റൂൾ ഓഫ് റൈറ്റിംഗ് റൂമൻ ന്യൂമറൽസ്? ദി സിംബൽസ് ഐ ആൻഡ് എക്സ് ക്യാൻ ബി റിപ്പീറ്റഡ് അപ് ടു 3 ടൈംസ് ഇൻ എ നമ്പർ. നമുക്ക് ഐയും എക്സും ഒരു നമ്പറിൽ 3 ടൈംസ് റിപ്പീറ്റ് ചെയ്യാം, മാക്സിമം 3 ടൈംസ് ഉപയോഗിക്കാം. അങ്ങനെ വരുമ്പോ ഇവിടെ ഫസ്റ്റ് 3x മാത്രം നമുക്ക് കൺസിഡർ ചെയ്യാം. എക്സിന്റെ വാല്യൂ ഫസ്റ്റ് 3 മാത്രം നമ്മൾ കൺസിഡർ ചെയ്യാം. അപ്പൊ എങ്ങനെ വരാം? 10 പ്ലസ് 10 പ്ലസ് 10. 10 പ്ലസ് 10 പ്ലസ് 10. എക്സിന്റെ വാല്യൂ 3 ടൈംസ് വന്നില്ലേ. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നു. എന്ത് ആഡ് ചെയ്യുന്നു? ഇവിടെ ഐയും എക്സും ഉണ്ട്. I എന്ന് പറയുന്നത് എക്സിന്റെ ലെഫ്റ്റ് സൈഡിലാണ് അല്ലെ. സോ ഹിയർ വി സബ്ട്രാക്ട് ദ വാല്യൂ ഓഫ് ഐ ഫ്രം ദ വാല്യൂ ഓഫ് 10, സോറി ഫ്രം ദ വാല്യൂ ഓഫ് എക്സ്. നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സിന്റെ വാല്യൂന്ന് ഐന്റെ വാല്യൂ മൈനസ് ചെയ്യുന്നു. എത്ര എക്സിന്റെ വാല്യൂ? 10 മൈനസ് ഐന്റെ വാല്യൂ 1. അപ്പൊ എത്ര ആൻസർ കിട്ടുന്നത്? 30. 10 പ്ലസ് 10 പ്ലസ് 10 30 plus 10 minus 1, 9. So the value is 39. മനസ്സിലായോ? മനസ്സിലായോ? ഈ മൂന്നെണ്ണം മനസ്സിലായോ? ഒന്ന് കൈബന്ധിച്ച് ഈ മൂന്നെണ്ണം മനസ്സിലായവർ ഒന്ന് കൈബന്ധിച്ച്. ഓക്കെ, ഇപ്പൊ കുറച്ച് ഈസി ആയിട്ട് തോന്നില്ലേ പ്രോബ്ലം ചെയ്യുമ്പോ? ഓക്കെ, ടേക്ക് ദി നെക്സ്റ്റ് വൺ. ഫോർത്ത് വൺ, എക്സ് വി I, I, I. X, V, I, I, I. The value of X is 10. Then we add the value of the next symbol. The value of V is 5. Then here I is repeated 3 times. So we add 1 3 times. Symbol is the value of X. ഓരോ സിമ്പിളിന്റെയും വാല്യൂ ഡിക്രീസ് ചെയ്താണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ എല്ലാം വാല്യൂ ആഡ് ചെയ്താൽ മതി. എത്ര വരുന്നത്? 10 പ്ലസ് 5 പ്ലസ് 1 പ്ലസ് 1 പ്ലസ് 1, ഇറ്റ് ഈസ് 18. ഓക്കെ, ദെൻ ദി നെക്സ്റ്റ് വൺ ഈസ് എക്സ് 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 വി ഐ ഐ. എക്സ് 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 വി ഐ ഐ. ഹിയർ ഓൾസോ ദി സെയിം value of x added 3 times, that is 10 plus 10 plus 10. Then we add the value of v, it is 5.
then we add the value of I 2 times 1 plus 1. How much is its value? 10 plus 10 plus 10 plus 5 plus 1 plus 1. 30 plus 5, 35 plus 1, 36 plus 1, 37. മനസ്സിലായോ? അതേപോലെ തന്നെയാണ് നെക്സ്റ്റ് സിക്സ്ത് വണ്ണോ. എക്സ് എക്സ് ഐ ഐ എക്സ് എക്സ് ഐ ഐ ദാറ്റ് ഈസ് വെരി സിമ്പിൾ. ടെൻ പ്ലസ് ടെൻ പ്ലസ് വൺ പ്ലസ് വൺ, സോ ദ ടോട്ടൽ വാല്യൂ ഈസ് 20. ആ ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായോ ചെയ്തത്? ഡൗട്ട് ഒന്നുമില്ലല്ലോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന്റെ ടൈം തീരാറായി. ഹോംവർക്ക് വേണ്ടേ? ഇപ്പൊ നമ്മൾ ചെയ്ത ക്വസ്റ്റ്യന്റെ ഏറ്റവും അടിയിൽ എക്സസൈസ് 1.7 കണ്ടോ? എക്സസൈസ് 1.7 അതില് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എക്സ്പ്രസ് ആസ് ഹിന്ദു അറബിക് ന്യൂമറൽസ്, അതില് ആദ്യത്തെ 6 എണ്ണം. ഫസ്റ്റ് ക്വസ്റ്റ്യനില് എ ക്വസ്റ്റ്യനില് ആദ്യത്തെ 6 എണ്ണം 1, 2, 3, 4, 5, 6. എന്താ ഇബിൻ? ടീച്ചറേ മൊത്തം എഴുതണോ? വേണ്ട വേണ്ട, എ ക്വസ്റ്റ്യൻ കണ്ടില്ലേ ആദ്യത്തെ, അതില് ആദ്യത്തെ 6 എണ്ണം മാത്രം ചെയ്താ മതി. ഓക്കെ, ആ എക്സ് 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 ഐ വരെ, ആറാമത്തെ എക്സ് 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 ഐ ഇല്ലേ, അതുവരെ മാത്രം ചെയ്താ മതി. ബാക്കി നമുക്ക് ക്ലാസ്സിൽ ചെയ്യാം. അപ്പൊ ഇന്ന എല്ലാരും ഹോംവർക്ക് ചെയ്യാ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മിസ്സിനോട് ചോദിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ലെറ്റ്സ് വൈൻഡ് അപ്പ് ദി ക്ലാസ്. Bye. See you in the next class.